ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ശ്രുതീസ് വെറൈറ്റി ഫുഡ്സ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജ്ജിയാണ്. അപ്പോൾ മുട്ട ബജ്ജി നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള മുട്ട ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. നമ്മളൊന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട എടുത്തിട്ടുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. 4 മുട്ട അതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ 2 പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിന് ശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കണത്. പിന്നെ 1 കപ്പ് നിറച്ചെടുത്തിട്ടില്ല, കുറച്ച് കമ്മിയാക്കിയിട്ടാണ് നമ്മളിവിടെ എടുക്കണത്. അപ്പോൾ ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല, നമ്മൾ വറുത്തതായാലും വറുക്കാത്ത പച്ചരിപ്പൊടിയാണത് എടുക്കണത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ 1/4 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഇനി ഇതിൽ ചേർക്കാൻ പോണത് ചാട്ട് മസാലയാണ്. 1 ടേബിൾ സ്പൂണോളം നമ്മൾ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനം ഇതാണ് ചാട്ട് മസാല. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ബജ്ജിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണ ബാറ്റർ പോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. നമ്മുടെ മാവ് ഈ ഒരു രീതിയിൽ വേണം, ഭയങ്കര ലൂസായിട്ട് വരാൻ പാടില്ല, കുറച്ച് കട്ടിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇതുപോലെ ഓരോ മുട്ട എടുത്തിട്ട് നമ്മൾ ഈ മാവ് ബാറ്ററിൽ നന്നായിട്ട് സ്കിപ്പ് ചെയ്യാം. ഈ ഒരു രീതിയിൽ നമ്മളതിൽ മുക്കിയെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ ഇതുപോലെ ഓരോന്നായിട്ട് എണ്ണയിൽ കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കട്ടിയിൽ വരണം എന്നാലാണ് നമുക്കതിൽ പിടിച്ച് കിട്ടുന്നത്. അതേപോലെ തന്നെ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. കാരണം എന്താ വെച്ചാൽ മുട്ടയൊക്കെ നമ്മൾ വേവിച്ചെടുത്ത മുട്ടയാണ്, അത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. 2 പുറം നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് അത് വാങ്ങാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിടണം. അതാണ് പാകം. നമ്മുടെ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. നമുക്കത് വാങ്ങാം. നമ്മൾ എപ്പോഴും എണ്ണയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടുള്ള എണ്ണയൊക്കെ നമുക്ക് നന്നായിട്ട് പോയി കിട്ടും. അങ്ങനെ നമ്മുടെ മുട്ട ബജ്ജി അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ്. സാധാരണ ഉണ്ടാക്കണമെങ്കിലുള്ള മിക്സിന് ഒരു വ്യത്യസ്ത തരത്തിലാണ് നമ്മൾ മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് കാരണം തന്നെ നമുക്കത് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ചായക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.